Hi friends, ഇന്ന് നമ്മളൊരു അടിപൊളി ലെജൻഡറി ഐറ്റത്തിന്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെൽക്കം ടു ദ ചാനൽ TVONDT, TV on Dining Table. അടിപൊളി ക്ലാസിക് വിന്റേജ് ലുക്കുള്ള നല്ല ഫാഷനബിൾ വൈബ് ഐറ്റമായ കോൺവേഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ചാക്ക് 70 എന്ന് പറയുന്ന മോഡൽ നല്ല ഹൈ ടോപ്പ് സ്നീക്കർ ഷൂ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. പാക്കിംഗ് ഒക്കെ നല്ല മിനിമൽ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. വാവ്! ആദ്യമേ നമ്മൾ ഈ ഒരു ഷൂവിന്റെ ഡിസൈൻ ആൻഡ് ലുക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ അടിപൊളി പ്രീമിയം ലുക്കാണ്. നല്ല വിന്റേജ് അടിപൊളി ലുക്ക്. കണ്ണ് നമുക്ക് ഇതിന് എടുക്കാനേ തോന്നത്തില്ല. കോൺവേഴ്സിന്റെ എംബ്ലമൊക്കെ അടിപൊളിയായിട്ടാണ് ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബാക്ക് സൈഡിൽ കോൺവേഴ്സിന്റെ ഒരു ബ്ലാക്കിഷ് ഒരു ലേബിൾ ഇവിടെ വരുന്നുണ്ട്. അത് ഈ വൈറ്റ് കളറിൽ ഈ ബ്ലാക്ക് കൂടെ വന്നപ്പോൾ നല്ല അടിപൊളി ലുക്കാണ്. ബാക്ക് സൈഡിൽ നിന്നൊക്കെ വ്യൂ അടിപൊളിയായിരിക്കും. കൂടാതെ ഈ ഒരു ക്യാൻവാസ് ഏരിയയുടെ ഒക്കെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ എന്നാ ടെക്സ്ചറാണെന്നറിയോ, നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി ലുക്കിലാണ് നമുക്ക് ഈ ടെക്സ്ചർ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സോൾ ഏരിയയിലും ഫിനിഷിംഗ് ഒക്കെ നല്ല, ഈ ഫ്രണ്ട് സൈഡിലെ ഫിനിഷിംഗ് ഡിസൈൻ ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ്. ഡിസൈന് അടിപൊളിയാണ്. ഇനി നമുക്ക് ഈ ഒരു ഷൂസിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ മൊത്തം, ഈ അപ്പർ ഏരിയ എല്ലാം ക്യാൻവാസ്, നല്ല ഫാബ്രിക് മെറ്റീരിയലാണ്. നല്ല കട്ടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ടെക്സ്ചറാണ്. അതുപോലെ തന്നെ ഈ സോൾ ഏരിയ റബ്ബർ മെറ്റീരിയലാണ്. നല്ല ഹൈ ക്വാളിറ്റി റബ്ബറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ അടിപൊളി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സോൾ ഏരിയ ഒക്കെ റബ്ബർ മെറ്റീരിയൽ ആയതിൻ്റെ ചെറിയൊരു റിജിഡിറ്റി ഇവിടെ മാത്രം നമുക്ക് ഇച്ചിരി ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ലാതെ നമുക്ക് വെയിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഷൂസ് യൂണിസെക്ഷനാണ്. നമുക്ക് ബോത്ത് ബോയ്സ് ആൻഡ് ഗേൾസിന് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ 8 ഇഞ്ച് സൈസിൻ്റെയാണ് ഈ ഒരു ഷൂസ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആദ്യമേ നമുക്ക് ചെറിയൊരു റിജിഡ് ഫീൽ തോന്നും. പക്ഷേ ഒരു 2 വട്ടം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് മാറുന്നതായിരിക്കും. ഇനി ഒരു ഷൂസിന്റെ കളർ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ക്രീം കളറാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഡിഫറെൻറ്റ് വൈബ്രന്റ് കളേഴ്സ് നമുക്ക് ഇതിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക്, ബ്ലൂ, അതുപോലെ നല്ല അടിപൊളി ഒലീവ് ഗ്രീൻ കളർ, അങ്ങനെ ഡിഫറെൻറ്റ് വൈബ്രന്റ് കളേഴ്സ് സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഷൂസ് ജീൻസ്, അതുപോലെ തന്നെ ചിന്നോസ് പാൻറ്, ഷോർട്സ് ഇതിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്ഫിറ്റ് ഒക്കെ അടിപൊളി ലുക്കായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇപ്പം മലയാളത്തിൽ ഇറങ്ങിയ ഒരു ലേറ്റസ്റ്റ് മൂവി ഉണ്ട്, ലോക എന്ന് പറഞ്ഞ മൂവി. അതിൻ്റെ അകത്തെ കല്യാങ്കാട്ട് നിലയില്ലേ, നമ്മുടെ കല്യാണി പ്രിയദർശൻ, ഓൾ ഓവർ ദ മൂവി ഈ ഒരു കോൺവേഴ്സിന്റെ ഷൂസ് ആണ് ഇട്ടിരിക്കുന്നത്. അടിപൊളി ലുക്കായിരുന്നു അല്ലേ. ഈ ഒരു ഷൂസ് എൻ്റെ ഫ്രണ്ട് ഇമ്മാനുവൽ ബിജോയി അവൻ്റെ പേഴ്സണൽ പർപ്പസിന് മേടിച്ചത് നമ്മുടെ ചാനലിലേക്ക് അൺബോക്സിംഗ് തന്നതാണ്. സ്പെഷ്യൽ താങ്ക്സ് ടു ബിജോയി. അവൻ ഇത് ഓൺലൈൻ സൈറ്റിൽ നിന്ന്, അതായത് കോൺവേഴ്സിന്റെ സൈറ്റിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്തതാണ്. നമുക്കിതിന് വരുന്ന പ്രൈസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 6,999 ആണ്. 6,999 രൂപയാണ് വരുന്നത്. EMI ഓപ്ഷനും അവൈലബിൾ ആണ്. നോ കോസ്റ്റ് EMI ആയിട്ട് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഞാൻ പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കാം. അപ്പോൾ നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഫാഷൻ ആൻഡ് സ്റ്റൈൽ ലവർ ആണെങ്കിൽ, അതുപോലെ തന്നെ നല്ല ഡ്യൂറബിലിറ്റി ഉള്ള, കൂടാതെ നല്ല ബ്രാൻഡ് ലെഗസി ഉള്ള ഒരു സ്നീക്കർ ഷൂ ആണ് നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പരിഗണിക്കാവുന്നതാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് ജിമ്മിൽ, അതുപോലെ തന്നെ റണ്ണിങ് അങ്ങനെയുള്ള പർപ്പസിനൊന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നത് അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. വീണ്ടും അപ്പം അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ ബൈ.